ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം കണ്ടില്ല മക്കളെ, DT നമ്പർ 1. ഇത് ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്തതാണ്. അപ്പം ഞാൻ ആ ഒരു ഓപ്പൺ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് അതേപോലെ പാക്ക് ചെയ്തിട്ട് വെച്ചതാണ്. ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. സംഭവം വേറെ ലെവൽ സ്മാർട്ട് വാച്ചാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി, പക്ഷേ ഞാൻ കയ്യിൽ കെട്ടിയിട്ടില്ല. നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ള ഈ സംഭവം ഉണ്ടല്ലോ, ഇത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്യും കേട്ടോ. സാധനം ഇപ്പോഴും നല്ലപോലെ ഓടുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചാണ്. വരണില്ലല്ലോ. ഓക്കെ, 1 2. ഇത് നമ്മൾ ഓൾറെഡി കീറിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ഈ സംഭവം. ഇത് ജസ്റ്റ് അവിടെ കേട്ടെ. ഇത് അടിപൊളിയാണ്, നല്ല സ്മെല്ല്. ഇത് അടിപൊളിയാണ് സംഭവം. ഇത് ഞാൻ കീറിയിട്ടില്ല. ഇത് ഓറഞ്ച് കളറ്, ഇതൊരു സിൽവർ മാതിരത്തെ കളറ്. ഓക്കെ, പക്ഷേ ഇവിടെ ഒരു ബ്ലൂ ആണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഞാൻ നോക്കിയിട്ടില്ല. ഈ ഒരു ബ്രാൻഡ് ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത്രയും ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡാണ് സംഭവം. അടിപൊളി ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി ബ്രാൻഡാണ്. ഇതിൻ്റെ സെയിം കോപ്പി മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. പക്ഷേ ഇത് നിങ്ങൾ നോക്കി പർച്ചേസ് ചെയ്യണം. DT നമ്പർ 1. ഇതിൻ്റെ കോപ്പീൻ്റെ പേര് എന്താ, ആപ്പിളോ മുന്തിരി അങ്ങനെ എന്താ പേരാണ്. പക്ഷേ ഇതേ സെയിം സാധനമാണ് അവർ ഇറക്കുന്നത്. പക്ഷേ അത് ഭയങ്കര റേറ്റാണ്. ജസ്റ്റ് ഇത് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഇത് ഓൾറെഡി ഓപ്പൺ ചെയ്തുകൊണ്ട് ഫസ്റ്റ് ഇതന്നെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഇരിക്കും സാധനം. പിന്നെ ഇവരുടെ എല്ലാ ബ്രാൻഡിൻ്റെയും കളർ, ഇവരെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ് ഈ ഒരു ഗ്രീൻ കളർ. ഈ ഒരു DT നമ്പർ 1 എന്നുള്ള നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പേര് ഞാൻ പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പേര് DT നമ്പർ 1. പേരെന്തായിരുന്നു? അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ DT8 Ultra. ഓക്കെ, DT8 Ultra. ഈ ഒരു പേര് ചോദിച്ചു വാങ്ങണം. സാധനം വേറെ ലെവലാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നില്ല ഇവിടെ. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് വെറൈറ്റി അൺബോക്സ് ആയില്ലേ. ഇതാണ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു യൂസർ മാനുവൽ, ഒരു വയർലെസ് കേബിള്, നമ്മുടെ വാച്ച് മക്കളെ വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. ഈ ഒരു മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അലോയ് ഉണ്ടോ, അലോയ് മെറ്റീരിയലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു ബോഡി സംഭവം കിടിലെന്ന് പറഞ്ഞാൽ കിടില ലുക്ക്. ഇതിൻ്റെ കോപ്പി ഏകദേശം ഇതേപോലെ തന്നെയാണ്. നിങ്ങൾ ഒറിജിനലിനെ നോക്കി വാങ്ങാം. ഇതൊക്കെ എടുത്ത് ഒഴിവാക്കട്ടെ. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ ഒരു വിയർ പ്രോ എന്ന് എഴുതിയിട്ടുണ്ടാവും. വിയർത്തോ എന്നല്ല, വിയർ പ്രോ. നമുക്കിതിൻ്റെ ആപ്ലിക്കേഷൻ്റെ പേരാണ്. ജസ്റ്റ് ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്കിത് കണക്ട് ചെയ്യണം. ഇതിൻ്റെ സൈസ് ഞാൻ ഫസ്റ്റ് പറഞ്ഞുതരാം. 49 ഇഞ്ചാണ് സൈസ് മെൻഷൻ ചെയ്യാൻ പറഞ്ഞു. 49 ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു സൈസിന് പറ്റിയ സ്ക്രീൻ കാർഡൊക്കെ കിട്ടുന്നുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് നമ്മുടെ മാർക്കറ്റിൽ കിടിലും പിള്ളേരുണ്ട്, അവർ ഒട്ടിച്ച് തരും. ഓക്കെ, ഞാൻ ഫസ്റ്റ് മ്യൂസിക് കേട്ടപ്പോഴേ ഞാൻ ഫോണെന്നാന്ന് വിചാരിച്ചു. പക്ഷേ ഇതിൻ്റെ സ്പീക്കറിനാണ്, വേറെ ലെവൽ സ്പീക്കറാണ്. ഞാനത് ഓൺ ചെയ്തപ്പോൾ മ്യൂസിക് വന്നു കണ്ടില്ല നിങ്ങൾ. പിന്നെ നമുക്കിതിൻ്റെ റിംഗ് ടോൺ നമുക്ക് ഇഷ്ടമുള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ നമുക്കിപ്പോൾ SMS റിംഗ് ടൂൺ ആക്കാം, നമുക്ക് കോളിങ്ങിന് വേറെ റിംഗ് ടൂൺ, കോൾ വരുന്നത് വേറെ റിംഗ് ടൂൺ ആക്കാം. അങ്ങനെ റിംഗ് ടൂണൊക്കെ നമുക്കിതിൽ ചേഞ്ച് ചെയ്യാം. ആ ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞു തരുന്ന മുന്നേറ്റ് നമുക്ക് മറ്റതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഫസ്റ്റായിട്ട് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, ഇത് ഞാൻ ഉണ്ടല്ലേ. മറ്റത് ഇന്നലെ രാത്രിയാണ് സാധനം കിട്ടിയത്. ഇന്നലെ രാത്രി പറയുമ്പോൾ ഒരു വൈകുന്നേരം ടൈമിൽ. അപ്പോൾ ഇന്നലെ രാത്രി ഇത് വീഡിയോ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇന്നലെയൊക്കെ രാവിലെ നെയ്ച്ചിട്ട് ഇത് പൊട്ടിച്ച് നോക്കിയിട്ട് ആ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് സാധാരണ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് പൊട്ടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പൊറുതിയേടാണ്. അങ്ങനെ പൊട്ടിച്ചാണ് ഞാനിത്. ഓക്കെ, ഇത് പക്ഷേ ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ച് തരാമെന്ന് വിചാരിച്ചു പൊട്ടിച്ചിട്ട്. കാരണം ശരിയല്ലല്ലോ, നിങ്ങളെ ചതിക്കണ പോലെ. ഈ വേസ്റ്റ് ഒന്നും കൂടെ ഇടരുത് കേട്ടോ, പബ്ലിക് പാർക്കാണ് വെറുതെ. ഓക്കെ, അടുത്തത് സ്മെല്ലൊക്കെ ഉണ്ട്. ഇത് മാനുവൽ കാർഡ് ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് വാച്ച് പോ അല്ലേ വേണ്ട.
വാച്ച് ഇവിടെ കാണണ്ടാണ്, പക്ഷെ ഇത് ഇങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. ബോക്സിൽ കിടന്നിട്ട് ഞാൻ അങ്ങനെ ഷെയ്ക്ക് ചെയ്തില്ല, അപ്പോൾ അങ്ങനെ പോയതാവും. ഓക്കെ, നമുക്കിതിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഓട്ടെ, മാനുവൽ കാർഡ്. ഓക്കെ, പക്ഷെ നമുക്കിവിടെ കളർ മെൻഷൻ ചെയ്തിട്ടുള്ളത് ബ്ലൂ ആണ്. ബ്ലൂ എന്ന് പറയുമ്പോൾ ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ് സംഭവം. ഇതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആയിട്ട്. പിന്നെ നമുക്ക് ഇതിലൊരു സിൽവർ കളറും വരുന്നുണ്ട്, പക്ഷെ അതെനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് രസമുണ്ട്. ഒരു ബ്ലാക്ക് ഫീലാണ്, പക്ഷെ ഒരു ഡാർക്ക് ബ്ലൂ. ഓറഞ്ചാണ് എനിക്ക് ഒന്നും കൂടി ഈ ഒരു കളറിന്, അതായത് നമ്മുടെ ഈ ഒരു ബോഡിക്ക് നന്നായിട്ട് മാച്ച് ആവുന്നത്. നമുക്ക് ഈ ഒരു വാച്ച് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ മിനിമം നമുക്ക് 5 ഡേയ്സാണ് നമുക്ക് ഇതിൻ്റെ ചാർജിങ് ബാക്കപ്പ് കിട്ടുന്നത്. നമ്മൾ പവർ സേവിങ് മോഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 20 ഡേയ്സിന് മുകളിൽ നമുക്ക് ചാർജ് അതും കിട്ടും. 20 ഡേയ്സ് മിനിമം എന്തായാലും കിട്ടും നമുക്ക് പവർ സേവിങ് മോഡിൽ. പിന്നെ ഈ ഒരു സംഭവം കണ്ടില്ലേ, ഓൾവേസ് ഓൺ ഡിസ്പ്ലേ, ആ ഒരു ഫീച്ചേഴ്സൊക്കെ നമുക്കിതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ എനിക്കിതിൽ മെയിനായിട്ട് എടുത്ത് പറയുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കഴിഞ്ഞ മോഡൽ ഞാൻ പറഞ്ഞത് നമുക്ക് സീരി പോലുള്ള വോയിസ് കൺട്രോളിങ് സിസ്റ്റം നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നമുക്ക് ഈ ഒരു വാച്ചിൽ നമുക്ക് NFC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. NFC ആക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഞ്ചിങ് ഒക്കെ ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ കാർഡ് വെച്ച് പഞ്ച് ചെയ്യുക. നമ്മളിപ്പോൾ ഓഫീസിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ ഓഫീസിൽ കയറുമ്പോൾ നമ്മളൊരു കാർഡുണ്ട്, ആ കാർഡ് വെച്ച് പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിൽ ഇൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ATMിൻ്റെതൊക്കെ മെഷീനൊക്കെ ഉണ്ടാവും. അതിലൊക്കെ നമുക്ക് കാർഡ് വെച്ചിട്ട് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. നമ്മൾ കാർഡ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ആ ഒരു കാർഡിൻ്റെ ആക്സസ് നമ്മളിതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ നമുക്കിങ്ങനെ പഞ്ച് ചെയ്തിട്ട് നമുക്ക് ഇൻ ചെയ്യാൻ പറ്റും. അതാണ് സംഭവം ഈ NFC ആക്സസ്. അത് ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നുള്ളൂ. ഓക്കെ, ഇതിലും വ്യക്തമായിട്ട് പറയാൻ എനിക്കറിയില്ല. അതാണ് സംഭവം. പിന്നെ നമുക്ക് സീരി പോലത്തുള്ള വോയിസ് കൺട്രോളിങ് സിസ്റ്റം ഉണ്ട്. ഞാൻ ജസ്റ്റ് ഞാൻ സീരി കണക്ട് ചെയ്തിട്ട് കാണിച്ചുതരാം. ഹേ സീരി, വാട്ട് ഈസ് ദ വെദർ ടുഡേ? ആണല്ലേ, ഈ വാച്ചത്തെ സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ഞാൻ മൈക്കിൻ്റെ അടുത്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കണ്ടാവും. ഹേ സീരി, ഹൗ ആർ യു? Okay. Hey Siri, you are pretty. To do that, you'll need to be on. ഓൾക്ക് മനസ്സിലായിട്ടില്ല എൻ്റെ ഇംഗ്ലീഷ്. ഇതാണ് ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷനിൽ തന്നെ നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ സ്പോർട്സ് ആക്ടിവിറ്റീസ്, നമുക്ക് എല്ലാതും നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. അതുകൂടാതെ നമ്മുടെ ഫോണിൽ വാച്ചിൽ നമുക്കത് മോണിറ്റർ ചെയ്യാൻ പറ്റും. നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് എല്ലാം നമുക്കിതിൽ മോണിറ്റർ ചെയ്യാം. മൾട്ടി ടാസ്ക് പർപ്പസ് ആണ് കേട്ടോ. അതായത് നമുക്ക് ഒരു ടൈമിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിൽ മോണിറ്റർ ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടില്ല, സ്ലീപ്പ്, ഹാർട്ട് റേറ്റ്, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ടെമ്പറേച്ചർ, ഇതൊക്കെ പക്ക ജെന്യൂനാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, അത് വേറെ കാര്യം. ഓക്കെ, എന്നാൽ ഓൾമോസ്റ്റ് കറക്റ്റാവും. പിന്നെ നമ്മൾ നടന്ന സ്റ്റെപ്പ് 27 സ്റ്റെപ്പ് നമ്മളിപ്പോൾ റോഡിൽ നടന്നത്, അത് ചിലപ്പോൾ സത്യം തന്നെ ആവട്ടെ. കാരണം ഞാൻ ഇലക്ട്രിക് സ്കൂട്ടറായിട്ടാണ് വന്നത്, നടന്നിട്ടൊന്നുമില്ല, വേറെ കാര്യം. അപ്പോൾ 27 സ്റ്റെപ്പ് അത് ഓക്കെ. ടൈം പാസിന് വേണ്ടിയിട്ട് നമുക്ക് ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കാനുള്ള ഒരു ഫീച്ചർ ഉണ്ട് നമുക്കിതിൽ. ഇപ്പോൾ ഞാൻ ഈ ഒരു അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഏരിയയിലാണ് ഇരിക്കുന്നത്. ഇതിലും ബ്രൈറ്റ് ആയിട്ടുള്ള ഏരിയയൊക്കെ ഞാനിപ്പോൾ ഒരു നല്ലൊരു സൂര്യൻ ഉദിക്കുന്ന ഒരു ഏരിയയിലൊക്കെ ഞാൻ പോയി കഴിഞ്ഞാൽ 2000 നിറ്റ്സാണ് നമുക്കിതിൻ്റെ ബ്രൈറ്റ്നസ് പീക്ക് ലെവൽ നമുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു നല്ലൊരു വെളിച്ചമുള്ളടുത്ത് ഏരിയയിൽ പോയി കഴിഞ്ഞാലും എനിക്കിതിൻ്റെ ടൈം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമുക്ക് സാധാരണ ഈ ഒരു വാച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടാവും. നമുക്ക് ഒരു സമയം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലും ആ ബ്രൈറ്റ്നസ് കൊണ്ട് നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. അതൊരു ബെസ്റ്റ് ഫീച്ചറിനാണ് നമുക്ക് ഈ ഒരു വന്നൊരു മോഡൽ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ നമുക്ക് ഉള്ളതിൽ. പിന്നെ നമുക്കിതിന് വരുന്നത് ടോട്ടൽ 3 ബട്ടൺസാണ്. ഒരു ക്രൗൺ ബട്ടൺ, പിന്നെ ഒരു സൈഡിൽ നമുക്ക് മിനി വൈസ് ബട്ടൺ, പിന്നെ നമുക്ക് മൾട്ടിപർപ്പസ് ആക്ഷൻ മോഡ് ബട്ടൺ. IP68 വാട്ടർ പ്രൂഫാണ് നമുക്ക് ഈ ഒരു വാച്ചിന് വന്നിട്ടുള്ളത്. സംഭവം നമുക്ക് റെയിനി സീസണിലും അതുപോലെ തന്നെ നമുക്ക് വാട്ടർ സ്പ്ലാഷും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും യാതൊരു പ്രശ്നമില്ല. നേരെ കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ ഇടാൻ നിൽക്കണ്ട. അതിപ്പോൾ തന്നെ ഞാൻ പറയുകയാണ്, 500ൻ്റെ മേലേക്ക് നമുക്ക് വാച്ച് ഫേസ് നമുക്കിതിൽ വരുന്നുണ്ട്. വാച്ച് ഫേസ് എന്ന് പറഞ്ഞാൽ 500ൻ്റെ മേലേക്ക് വാച്ച് ഫേസ്. നമ്മൾ ഇതിന് മുന്നേ കാണിച്ച ഒരു ഇതിൽ നമുക്ക് ഏകദേശം 100-120 സംതിങ് വാച്ച് ഫേസ് ഉണ്ടാവുള്ളൂ. വാച്ച് ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലം വാച്ച് ഫേസ് ആണ്. പല വെറൈറ്റി വാച്ച് ഫേസുകൾ നമുക്കിതിലുണ്ട്. ഓക്കെ, ഇപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ മുഖം യൂസ് ചെയ്തിട്ടില്ല, കാരണം ഈ ഒരു വാച്ച് ഫേസ് കണ്ടില്ല, ഇത് നമ്മളെ വെറൈറ്റി, നമ്മളെ ഈ ട്രെൻഡിങ് ആയി നിൽക്കുന്ന വാച്ച് ഫേസ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുക, ഡയറക്റ്റ് കയറി പർച്ചേസ് ചെയ്തോളി.
കിടിലം പ്രൈസാണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 4500 800 സംതിങ് റേറ്റ് വരുന്നുണ്ട്. പക്ഷേ എൻ്റെ കെയർ ഓഫിൽ നിങ്ങൾക്ക് ഇത് സ്പെഷ്യൽ ഓഫറാണ്. വെറും 2300 2400. എൻ്റെ പേര് പറയുന്നു വേണ്ട, എൻ്റെ വീഡിയോൻ്റെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രൈസിന് കിട്ടുന്നതാണ്. അതല്ല നിങ്ങൾക്കിത് ഒരു ബിസിനസ്സായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് അത്യാവശ്യം ക്വാണ്ടിറ്റി കണക്കിന് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങളുടെ നാട്ടിലൊക്കെ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കമ്പനി സൈറ്റ് ഉണ്ട്. അവർ മിനിമം നമുക്കൊരു 100 പീസ് എടുക്കണം. ഓക്കെ, നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടോ? ഇനിയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അതൊക്കെ തന്നെ നമുക്ക് തന്നില്ലേ കുറേ ആപ്ലിക്കേഷൻസും കാര്യങ്ങളും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒക്കെ തന്നെ. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഒട്ടുക്കത്തെ ലുക്കാണ് എൻ്റെ ചങ്ങായിമാരെ, ഒട്ടുക്കത്തെ ലുക്ക്. കയ്യിലിങ്ങനെ കെട്ടിയിട്ട് 2 ദിവസം ഇനി തന്നെ ആവും. കയ്യിലിങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ. എന്നാൽ ശരി. Spending that moolah, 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 moolah. I'm a chop poppin' pockets, swolla, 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 swolla.